ഏപ്രിൽ 25 ഇന്ന് യു എ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസത്തിൻ്റെ ദിവസമാണ്. തുടർച്ചയായിട്ട് 50-ാം ദിവസമാണ് മരണം മഹാമാരിയുടെ അക്കൗണ്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്നത്. ഇന്ന് വന്നിരിക്കുന്ന കണക്കിൽ 215 പേർക്ക് രോഗബാധയുണ്ട്, 358 പേർക്ക് രോഗമോചനവുമുണ്ടായിരിക്കുന്നു. മരണസംഖ്യ 2302 തന്നെ 50 ദിവസമായി തുടരുകയാണ് എന്ന് ചുരുക്കം. അബുദാബിയിൽ നിന്നുള്ളൊരു അറിയിപ്പ്, 7000 ദർഹത്തിനപ്പുറം ട്രാഫിക് ഫൈൻ ഉണ്ടോ, എന്നാൽ വാഹനം കണ്ടുകെട്ടാനാണ് തീരുമാനം. ഇനി അതിനു മുമ്പ് ഒരു കാര്യം ചെയ്യൂ, വേണമെങ്കിൽ ഒരു വർഷത്തേക്കാക്കിത്തരും ചില ബാങ്കുകളുമായി ബന്ധപ്പെട്ട് ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് തന്നെ മുന്നിട്ടിറങ്ങിയിട്ട് FABയിൽ നിന്നോ ADIBയിൽ നിന്നോ ADCBയിൽ നിന്നോ EIBയിൽ നിന്നോ മസ്റ്റർ ബാങ്കിൽ നിന്നോ നിങ്ങൾക്ക് ലോൺ എടുത്തിട്ട് വേണമെങ്കിൽ ഇത് അടയ്ക്കാവുന്ന വളരെ നാമമാത്രമായിട്ടുള്ള വ്യവസ്ഥകളിൽ അവസരം ഒരുക്കിത്തരുമെന്ന് പറയുകയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് 7000 മുകളിൽ ഫയലുള്ളവരുണ്ടെങ്കിൽ അത് കെട്ടാൻ നോക്കുക, അല്ലെങ്കിൽ വാഹനം കണ്ടുകെട്ടും, 3 മാസം കൊണ്ട് ലേലം ചെയ്യും എന്നൊക്കെയാണ് പറയുന്നത്. ഇൻസ്റ്റാൾമെന്റ് സ്കീമും പ്രയോജനപ്പെടുത്തുക. ഇനി 35% ഇളവ് ലഭിക്കണോ, 2 മാസത്തിനുള്ളിൽ അടച്ചു തീർക്കുക. 25% കിട്ടണോ എങ്കിൽ 1 വർഷത്തിനകം അടച്ചു തീർക്കുക. എന്നിങ്ങനെയുള്ള ഉദാര വ്യവസ്ഥകളും അബുദാബി ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് കൊണ്ടുവരികയാണ്. ഒരൊറ്റ വ്യക്തി വിചാരിച്ചപ്പോൾ ലോകത്തൊരു വലിയ കമ്പനിയുടെ ഓഹരി കുതിച്ചു വരുന്നത് കണ്ടോ? നമ്മുടെ ട്വിറ്ററിന്റെ ഓഹരി 4% കണ്ട് വർദ്ധിച്ചിരിക്കുകയാണ്. അതിന് കാരണം എലോൺ മസ്ക് എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ധനികൻ ട്വിറ്ററിനെ വാങ്ങാം. എത്ര കോടിയാണ്? 4,300 കോടി ഡോളർ കൊടുത്തു വാങ്ങാം. സ്വതന്ത്രമായ ആവിഷ്കാരത്തിന് വേണ്ടിയുള്ള ഭാവിയിലെ ഏറ്റവും വലിയ പ്ലാറ്റ്ഫോമായി ട്വിറ്റർ മാറണം എന്ന അർത്ഥത്തിൽ ടെസ്ലയിൽ നിന്നെടുക്കാതെ തന്റെ കയ്യിൽ നിന്നെടുക്കുന്ന പോക്കറ്റിൽ നിന്നെടുക്കുന്ന ഫണ്ട് കൊണ്ട് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞപ്പോൾ ആദ്യം ട്വിറ്റർ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ ആ ധാരണയിൽ ഒപ്പുവെക്കാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങവേ അത് കണ്ടുകൊണ്ട് ട്വിറ്ററിന്റെ ഓഹരി ഉടമകൾ ആവേശഭരിതരായി മുന്നോട്ട് വരികയാണ്. ഏതായാലും ഷെയർ വാല്യൂ കൂടിയിരിക്കുന്നു. ദുബായിൽ അവധിക്ക് അപേക്ഷ കൊടുത്തപ്പോൾ ബോസ് തള്ളിക്കളഞ്ഞു എന്ന കാരണത്താൽ 23-കാരൻ ബോസിനെ അങ്ങ് കൊന്നുകളഞ്ഞു. അത് വലിയ ഒരു വിവാദ വിഷയമായി മാറിയിരുന്നു. എന്നിട്ട് നേരെ എയർപോർട്ടിലേക്ക് പോയിരുന്നു കയറിപ്പോകാൻ വേണ്ടി. ഉദ്ദേശ സ്ഥലത്തേക്ക് പോകാൻ കിട്ടിയിട്ടില്ല വാഹനം. കോൺസുലേറ്റിലേക്ക് പോയി പിറ്റെന്ന്, ഒന്നും അറിയാത്തതുപോലെ നാട്ടിൽ പോകാൻ സഹായിക്കണമെന്ന്. കോൺസുലേറ്റിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ CIDമാർ അറസ്റ്റ് ചെയ്തു. ഏതായാലും ഇപ്പോൾ ലൈഫ് ലോങ് ജീവിതകാലം മുഴുവനും ദുബായ് ജയിലിൽ കഴിയേണ്ട വിധി വന്നിരിക്കുകയാണ്. നമ്മളെ പെട്ടെന്നൊക്കെ ദേഷ്യം വരുന്ന ഓഫീസ് സംബന്ധമായ കാര്യങ്ങളിൽ സംസാരിച്ചു തീർക്കേണ്ട വിഷയങ്ങൾ അനാരോഗ്യകരമായ രൂപത്തിൽ പെട്ടെന്ന് കോപം വന്നിട്ട് പെരുമാറ്റത്തിലേക്ക് പോകുമ്പോൾ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകൾ ഒന്ന് ഓർമ്മിക്കാൻ വേണ്ടിയാണ് ഇക്കാര്യം സൂചിപ്പിച്ചത്. എയർ ഇന്ത്യ എക്സ്പ്രസ് ഒരു അറിയിപ്പ് പുറത്തിറക്കിയിട്ടുണ്ട് ട്വിറ്ററിലൂടെ. മെയ് ജൂൺ മാസങ്ങളിൽ ദുബായിലെ എയർപോർട്ടിന്റെ റൺവേ ഒന്ന് അടച്ചിടുന്ന കാരണത്താൽ ചില എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾ ഷാർജയിലേക്കോ മക്തൂം എയർപോർട്ടിലേക്കോ DWC അതിലേക്കോ തിരിച്ചുവിടാനുള്ള സാധ്യതയുണ്ട് എന്നറിയിച്ചിട്ടുണ്ട്. അതിൽ ബുദ്ധിമുട്ടുള്ളവർ യാത്രാ സൗകര്യം ഏർപ്പെടുത്തി തന്ന ട്രാവൽ ഏജൻസിയോ എയർലൈൻ ഓഫീസോ അതുമായിട്ട് ബന്ധപ്പെടണമെന്നും അറിയിപ്പിൽ പറയുകയാണ്. ഗോൾഡൻ വിസയ്ക്ക് വേണ്ടി ഡിമാൻഡുകാർ ഒരുപാടാണ്. ഇപ്പോൾ 2 മില്യൺ ദർഹത്തിന് തുല്യമായിട്ടുള്ള പ്രോപ്പർട്ടി ദുബായിൽ സ്വന്തമാക്കിയവർക്ക് ഗോൾഡൻ വിസ കൊടുക്കാമെന്നാണ് പുതിയ നിയമം. ഇതനുസരിച്ച് ഇപ്പോൾ ഒന്നുകൂടി എളുപ്പത്തിലാക്കുന്ന വിധത്തിൽ ചില ബിൽഡേഴ്സ് കമ്പനികൾ, റിയൽ എസ്റ്റേറ്റ് കമ്പനികൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഒരു 20% കൊടുത്താൽ തന്നെ, അല്ലെങ്കിൽ 25% ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ തന്നെ ഈ ഒരു പ്രോപ്പർട്ടി എഴുതി വെക്കുന്നതിന് തുല്യമായ സാഹചര്യത്തിലേക്ക് പോവുകയും ഗോൾഡൻ വിസയ്ക്ക് അർഹതയുണ്ടെന്നുള്ള കടലാസ് കിട്ടുകയും ചെയ്യും എന്ന രൂപത്തിൽ ചില പ്ലാനുകൾ ആലോചിച്ച് വരുന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഒരുവിധം നിവൃത്തിയുള്ള ലക്ഷക്കണക്കിന് ആളുകൾ ദുബായിൽ വന്ന് താമസിക്കാനുള്ള, പ്രോപ്പർട്ടി വാങ്ങാനുള്ള സാധ്യതയിലേക്ക് നീങ്ങുകയാണ്. യുദ്ധവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയുമ്പോൾ 15,000 റഷ്യൻ സൈനികരെ നഷ്ടമായി എന്നൊരു കണക്ക് പറയുന്നത് UK ആണ്. എത്രത്തോളം വാസ്തവം ഇക്കാര്യത്തിലുണ്ട് എന്ന് റഷ്യ സമ്മതിച്ചിട്ടില്ല. റഷ്യയുടേത് കിരാതമായ നടപടി എന്ന് അമേരിക്ക പറയുന്നു. അപ്പോൾ വൻശക്തികളായ UKയും USAയും റഷ്യക്കെതിരെ പറയുന്നുണ്ടെങ്കിലും ആരും അക്ഷരാർത്ഥത്തിൽ
ഒരു ആയുധമെടുത്തിട്ട് റഷ്യയെ നിലക്കേർത്താൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടില്ല. ഇതിനിടയിൽ മരിയപ്പോളിലൊക്കെ റഷ്യയുടെ സൈന്യം രൂപീകരിച്ചിരിക്കുന്ന ഡിറ്റൻഷൻ സെന്റർ ഉണ്ട്. അവിടെ കഴിയുന്ന യുക്രൈൻ നിവാസികളുടെ അവസ്ഥ വളരെ മാരകമാണ് എന്ന റിപ്പോർട്ടുകൾ ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങളിലൂടെ പുറത്തു വരികയാണ്. ഒരു റെയിൽവേ സ്റ്റേഷൻ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതായാണ് യുക്രൈനിൽ നിന്നുള്ള പുതിയ വിവരം സൂചിപ്പിക്കുന്നത്. യുദ്ധത്തിന്റെ ദുരന്ത ചിത്രങ്ങൾ നമുക്കൊരു വാർത്തയല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നോ എന്ന് സംശയമുണ്ട്. ആർക്കും അതേക്കുറിച്ച് വലിയ വേവലാതിയില്ലാത്ത ഘട്ടത്തിൽ യുദ്ധവുമായും ആക്രമണവുമായും മിസൈലുമായിട്ടുമൊക്കെ നമ്മൾ പൊരുത്തപ്പെട്ടു പോയോ എന്നൊരു സംശയം. ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി എന്ന് ഔദ്യോഗികമായി രേഖപ്പെടുത്തിയ 119 വയസ്സുള്ള ജാപ്പനീസ് വനിത കാനെ തനാക്ക മരണമടഞ്ഞു എന്ന വാർത്ത അല്പം മുമ്പ് പുറത്തു വന്നു. 119 വയസ്സായിരുന്നു. 1903 ജനിച്ചത്. നേരത്തെ ഇതുവരെയുള്ള ചരിത്രം, മനുഷ്യ ചരിത്രം നോക്കിയാൽ 122 വയസ്സും പിന്നെ 164 ദിവസവും 122.5 വർഷം ജീവിച്ചിരുന്ന ഫ്രഞ്ച് വനിത ജീൻ ലൂയിസിന്റെ റെക്കോർഡ് ഇതുവരെ ആർക്കും മറികടക്കാൻ പറ്റിയിട്ടില്ല. 97 ജീൻ ലൂയിസ് എന്ന മുത്തശ്ശി മരണമടഞ്ഞത്. നമ്മുടെ നാട്ടിൽ നിന്ന് വന്നിരിക്കുന്നൊരു വാർത്ത അന്താരാഷ്ട്ര മേഖലയിൽ ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. 2-3 ദിവസം പഴക്കമുണ്ട് ഈ വാർത്തയ്ക്ക്. പക്ഷേ ഓരോരോ മാധ്യമങ്ങൾ ഇന്നിപ്പോൾ ഷെയർ ചെയ്യുകയാണ്. 28 വർഷം ഒരു കൊലപാതക കുറ്റത്തിന്റെ ആരോപണവുമായി ബന്ധപ്പെട്ട് ബീഹാറിലെ ജയിലിൽ കഴിഞ്ഞ യു പി സ്വദേശി ഇപ്പോൾ ആരോപണമൊന്നും അടിസ്ഥാനം ഉള്ളതല്ല എന്ന് പറഞ്ഞ് കോടതി വെറുതെ വിട്ടിരിക്കുന്നു എന്നാണ്. 28-ാമത്തെ വയസ്സിൽ ജയിലിൽ കയറിയതാണ്. 56-ാമത്തെ വയസ്സിൽ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങി ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്നാണ് കോടതി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. നീതിന്യായ വ്യവസ്ഥയിൽ ഇങ്ങനെയൊക്കെ ചില സാഹചര്യങ്ങളുണ്ട്. ചില ആളുകൾ പെട്ടുപോവുകയാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ബീർബല എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ആ ഒരു എത്രയോ കുടുംബക്കാരും ആളുകളും അനുഭവിച്ച കണ്ണീരിന് വേദനയ്ക്ക് എന്ത് പരിഹാരം നൽകുമെന്ന ചോദ്യമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉയർത്തുന്നത്. ദുബായിൽ നിന്നൊരു ബിസിനസ് വാർത്തയുള്ളത്. 2017 ഈ ട്രേഡർ എന്നൊരു ലൈസൻസ് സമ്പ്രദായം ആരംഭിച്ചത്. വളരെ ചെറിയ കാശിന് 1000-1200 ദിർഹമൊക്കെയാണ് ഈ ഏജൻസികൾ വാങ്ങുക. 1070 ദിർഹമാണ് ഗവൺമെന്റിന്റെ ഫീസായിട്ട് വാങ്ങുക. അതുപയോഗിച്ചുകൊണ്ട് നമുക്ക് കടയൊന്നും തുറക്കാതെ ഓൺലൈൻ വഴിയുള്ള പല ട്രേഡും നടത്താനുള്ള അവസരമുണ്ട്. മറ്റൊരാൾക്ക് വിസ കിട്ടുമെന്ന് ചോദിച്ചാൽ അത് സ്പോൺസറുടെ പേരിലെടുക്കണം, ലോക്കലിന്റെ പേരിലെടുക്കണം. അതല്ല, നമ്മുടെ പേരിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാത്രമായി എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യാൻ പറ്റുന്ന ആ സംവിധാനം. ഇപ്പോൾ കണക്ക് പറയുമ്പോൾ 18,000 പരം ലൈസൻസ് ആ കാറ്റഗറിയിൽ കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പ്രൊഫഷണലുമുണ്ട്, കൊമേഴ്ഷ്യലുമുണ്ട്. കൂടുതലും കൊടുത്തിരിക്കുന്നത്, 13,000 കൊടുത്തിരിക്കുന്നത് പ്രൊഫഷണലാണ്. ഏതായാലും ഇത് വലിയൊരു മാറ്റമാണ് ദുബായ്ക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഏതൊരാൾക്കും ഓൺലൈൻ ട്രേഡ് വഴി ഒരു കച്ചവടത്തിലേക്ക് വരാൻ വേണ്ടിയുള്ള ഒരു സാഹചര്യമാണ് ദുബായ് ഗവൺമെന്റ് ഒരുക്കിയിരിക്കുന്നത്. അതേക്കുറിച്ചുള്ള ഔദ്യോഗികമായിട്ടുള്ള കണക്കാണ് ഈ വന്നിരിക്കുന്നത്. 18,000+ ലൈസൻസ് ഇതിനകം ഇഷ്യൂ ചെയ്തു കഴിഞ്ഞു എന്ന്. ഈ ശ്രേണിയിലൊക്കെ ആർക്കും വന്നു ചേരാൻ പറ്റിയ സാഹചര്യമുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലോടെ ഇപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ ദുബായ് ആശ്രയിച്ചുകൊണ്ട് പുതിയ ജീവിതക്രമം ലോകമെമ്പാടും ചിട്ടപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്ന സമയമാണ് എന്ന കാര്യം ഓർപ്പിച്ചുകൊണ്ടും 1 മുതൽ ഇന്ത്യയും UAE തമ്മിലുള്ള പുതിയ വ്യാപാര കരാർ പ്രാബല്യത്തിൽ വരികയാണ്. അതിലൂടെ അവസരങ്ങൾ നിരവധി വരികയാണ്. ഇതൊക്കെ പ്രയോജനപ്പെടുത്താൻ നമ്മൾ മുന്നോട്ട് വരണമെന്ന് ഓർപ്പിച്ചുകൊണ്ടും 1 ഏപ്രിൽ 25 റമദാൻ 24 ദുബായ് വാർത്താ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.